കാലത്ത് ഞാൻ പോകുമ്പോ എന്റെ മുന്നിലൊന്നും വന്ന് നിന്നേക്കരുത് എന്ന് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് കൂട്ടുകാരിയെ പടിയിറക്കി വിടുന്ന കുഞ്ഞുമറിയം. പ്രിയ കൂട്ടുകാരിയോട് വിട പറഞ്ഞ് അമേരിക്കയിലേക്ക് മകനോടൊപ്പം പോകാനൊരുങ്ങുന്ന കുഞ്ഞുമറിയം മരണത്തെക്കുറിച്ച് സംസാരിക്കുന്ന വാക്കുകൾ ആരുടെയും കണ്ണുകളെ ഈറനണിയിക്കുന്നതാണ്. മനസ്സിനക്കരെ എന്ന ചിത്രത്തിൽ KPSC ലളിത അഭിനയിച്ച് അനശ്വരമാക്കിയ ഒരു രംഗത്തിലെ ചില ഡയലോഗുകളാണിത്. സന്ദേശം, മനസ്സിനക്കരെ, ഞാൻ പ്രകാശൻ, അങ്ങനെ 3 കാലഘട്ടങ്ങളിലെ ചിത്രങ്ങൾ. അഭിനയം കൊണ്ട് നമ്മെ വിസ്മയിപ്പിച്ച എത്രയോ സിനിമകൾ. KPSC ലളിത മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചതെല്ലാം ഒന്നിനൊന്ന് മികച്ച കഥാപാത്രങ്ങളായിരുന്നു. അതുകൊണ്ട് ഏത് കഥാപാത്രത്തിൽ നിന്ന് തുടങ്ങണമെന്നത് സംശയമാണ്. മേരിപ്പെണ്ണും കുഞ്ഞുമറിയയും അടൂരിന്റെ മതിലുകളിലെ നാരായണിയുമെല്ലാം പകരം വയ്ക്കാൻ മറ്റൊരാളില്ലാത്ത കഥാപാത്രങ്ങളാണ്. കണ്ണൊന്നടച്ച് കാതൊന്നടച്ച് കൂർപ്പിച്ചാൽ KPSC ലളിതയുടെ പല ഡയലോഗുകളും നമുക്ക് ഓർത്തെടുക്കാം. അഭിനയ മികവുകൊണ്ട് മാത്രമല്ല, ശബ്ദം കൊണ്ടും KPSC ലളിത മലയാളികളുടെ മനസ്സിൽ സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. മതിലുകളിലെ നായികയ്ക്ക് യഥാർത്ഥത്തിൽ KPSC ലളിതയുടെ ശബ്ദമാണ്. മലയാള സിനിമയിൽ ഇന്നും ആ സിനിമയുടെ സ്ഥാനം എത്രയോ ഉയരത്തിലാണെന്നത് പറയാതിരിക്കാൻ സാധിക്കില്ല. നാടകത്തിൽ നിന്നാണ് KPSC ലളിതയുടെ തുടക്കം. അഭിനയിച്ച് ഫലിപ്പിച്ച ചിത്രങ്ങൾ ഓർത്തെടുത്താൽ എണ്ണിത്തീരാൻ പ്രയാസമാണ്. മറക്കാനാകാത്ത അഭിനയ വിസ്മയം തീർത്തിട്ടാണ് ജീവിതത്തോട് ലളിതാമ്മ വിട പറഞ്ഞത്. എങ്ങനെയൊക്കെ വർണ്ണിച്ചാലും ആ അഭിനയ പ്രതിഭയ്ക്ക് മുന്നിൽ വാക്കുകൾ തികയാതെ തന്നെ കിടക്കും. 5 പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിതത്തിൽ അമ്മയായും സഹോദരിയായും ഭാര്യയായുമെല്ലാം അവർ തകർത്താടി. സ്നേഹം മാത്രമല്ല, കുശുമ്പും ദേഷ്യവും ഹാസ്യവും കരുണയുമെല്ലാം ആ മുഖത്തെ അനായാസ ഭാവങ്ങളായിരുന്നു. എങ്കിലും മലയാള സിനിമയിലും മലയാളികൾക്കുമിടയിലും അമ്മ മുഖമാണ് KPSC ലളിതയ്ക്ക്. ഓർത്തിരിക്കാൻ കുന്നോളം സിനിമകളും ഒത്തിരിയേറെ നിമിഷങ്ങളും മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുണ്ട് KPSC ലളിത. ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളോടും KPSC ലളിത പൊരുതിക്കൊണ്ടേയിരുന്നു. ഒട്ടും ലളിതമല്ലായിരുന്നു KPSC ലളിതയുടെ ജീവിതം. KPSC നാടകസമിതിയും തോപ്പിൽ ഭാസിയുമാണ് ലളിതാമ്മയുടെ ജീവിതം മാറ്റിമറിച്ചത്. ദൈവം ഒരു പ്രേക്ഷകനാണെങ്കിൽ എപ്പോഴും കരയുന്ന എന്നെയാണ് ദൈവത്തിനിഷ്ടമെന്നാണ് ഒരിക്കൽ KPSC ലളിത ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്. മലയാളത്തിലും തമിഴിലുമായി 500-ലധികം സിനിമകളിൽ ലളിതാമ്മ അഭിനയിച്ചിട്ടുണ്ട്. KPSC ലളിത എന്ന നടിയുടെ വളർച്ച പ്രേക്ഷകർക്ക് മുന്നിലൂടെയായിരുന്നു. പഴയ തലമുറ മുതൽ യുവ അഭിനേതാക്കളുടെ വരെ അമ്മയായി ലളിതാമ്മ വേഷപ്പകർച്ച നടത്തി. ആ കൈകളിൽ എല്ലാ കഥാപാത്രങ്ങളും അത്രമേൽ ഭദ്രമായിരുന്നു. ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളിലൂടെയും അവർ പോരാടിക്കൊണ്ടേയിരുന്നു. പ്രിയപ്പെട്ടവർക്ക് അമ്മയായും ചേച്ചിയായും കൂട്ടുകാരിയായും മലയാള സിനിമയുടെയും മലയാളികളുടെയും പ്രിയപ്പെട്ടവളായി KPSC ലളിത ചേർന്നു നിന്നു. അതുകൊണ്ട് തന്നെ KPSC ലളിതയുടെ വിയോഗം അത്രമേൽ വേദനയാണ് മലയാളക്കരയ്ക്ക് ഉണ്ടാക്കിയത്.